ഇത് എൻ്റെ കിച്ചണിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടോൾ ക്യാബിനറ്റാണ്. ഇത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ടോൾ ക്യാബിനറ്റാണ് കേട്ടോ. ഒരുപാട് സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്നൊരു ക്യാബിനറ്റാണ്. ഞാൻ ഒരുപാട് കണ്ടെയ്നറിൽ ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിച്ച് വയ്ക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ കുറേ കാലമായി. അപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി. അപ്പോൾ അതിൻ്റെ അത് മൊത്തം പൊടിയും അതുപോലെ പഴയ കുറേ സാധനങ്ങളൊക്കെ മാറ്റാനുണ്ട്. അതിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങൾ നിറയ്ക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ കണ്ടെയ്നർ കഴുകിയിട്ടാണ് അടുത്ത സാധനങ്ങൾ നിറയ്ക്കാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടി ഒരു ദിവസം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡിവൈഡ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യാറുള്ളത്. ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ ക്ലീൻ ചെയ്യാറാണുള്ളത്. എല്ലാം കൂടി ക്ലീൻ ചെയ്താൽ നമുക്ക് സമയവും കിട്ടത്തില്ല, അതുപോലെ തന്നെ നമ്മൾ ടയർഡാവുകയും ചെയ്യും. ഈ കണ്ടെയ്നറുകളെല്ലാം തന്നെ ഞാൻ ഓൺലൈനിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ബാസ്ക്കറ്റും എല്ലാം ഓൺലൈനിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. കിച്ചൺ സ്പ്രേ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ കിച്ചണിലെ കബോർഡെല്ലാം ക്ലീൻ ചെയ്യുന്നത്. എൻ്റെ കബോർഡ്സിൻ്റെ കളറെല്ലാം വൈറ്റാണ്. അപ്പോൾ അത് ഭയങ്കര പാടാണ് മാനേജ് ചെയ്യാനൊക്കെ. നമുക്ക് എന്തെങ്കിലും ഒരു യെല്ലോ കളറൊക്കെ പറ്റിയാൽ പിന്നെ അത് പോകാനും വലിയ പാടാണ്. ഈ ഒരു ഷീറ്റ് ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഇത് നല്ലൊരു ഷീറ്റാണ്. ഇത് കബോർഡിനുള്ളിൽ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. പെട്ടെന്നൊന്നും കീറി പോരാത്ത ഒരു മെറ്റീരിയലാണ്. ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനും കഴിയും. പിന്നെ ഞാൻ ഈ കണ്ടെയ്നറിലൊക്കെ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കറൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെ അകത്ത് വൈറ്റ് മാർക്കർ ഉപയോഗിച്ച് എഴുതിയാൽ നമുക്ക് എന്ത് സാധനമാണ് വെച്ചിരിക്കുന്നത് എന്നുള്ള പെട്ടെന്ന് തന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. അത് ടാൾ ക്യാബിനറ്റിനുള്ളിലാണെങ്കിൽ നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ ഒട്ടിക്കണം ടിന്നിൻ്റെ. അല്ലാതെ നമ്മുടെ ഡ്രോയറിലാണ് വെക്കുന്നതെങ്കിൽ മുകളിൽ ഒട്ടിക്കണം. അപ്പോൾ നമുക്ക് എടുക്കാൻ ഇതുപോലെ ഒരു ബോട്ടിലിൻ്റെ മുകളിൽ ഒരു ബോട്ടിലായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ സ്പേസ് സേവറുമാണ്. നമുക്ക് എല്ലാം പെട്ടെന്ന് കാണാനും പറ്റുമല്ലോ എന്താണ് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അത് ഈസി ആയിട്ട് എടുക്കാനും പറ്റും. പിന്നെ ഇതുപോലത്തെ കുറച്ച് ക്ലിപ്പുകൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്, അബുദാബി ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാത്തിലും എറുമ്പ് കയറും. അപ്പോൾ ഇതുപോലെ ക്ലിപ്പ് ചെയ്തിട്ട് നമ്മൾ ഓരോ ടിന്നിൻ്റെ അകത്താക്കി വെച്ചാൽ അത്രയ്ക്കുള്ള എറുമ്പ് ശല്യം ഉണ്ടാകുന്നില്ല. സാധാരണ സ്നാക്സൊക്കെ പൊട്ടിച്ച ശേഷം ഡയറക്റ്റ് നമ്മൾ ഈ ടിന്നുകളിലിട്ട് വെക്കുമ്പോഴത്തേനും ഉറുമ്പുകൾ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ക്ലിപ്പുകളൊക്കെ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഇതുപോലൊരു വലിയ കണ്ടെയ്നറിൻ്റെ അകത്ത് ഞാൻ ബാക്കി സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഗ്രോസറി സാധനങ്ങൾ, അതായത് പൊട്ടിക്കാത്ത ഗ്രോസറി സാധനങ്ങളെല്ലാം സൂക്ഷിച്ച് വെക്കും. എന്തെങ്കിലും കഴിയുന്നുണ്ടെങ്കിൽ അത് ആദ്യം ഇതിനകത്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് പിന്നെ സാധനങ്ങൾ വാങ്ങിക്കാറുള്ളത്. പിന്നെ ഈ ബാസ്ക്കറ്റ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതും നല്ല ഹെൽപ്ഫുള്ളാണ്. നമുക്ക് പൊട്ടിച്ച സാധനങ്ങളൊക്കെ ക്ലിപ്പ് ചെയ്തിട്ടൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളോ അങ്ങനെയുള്ള സ്നാക്സ് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ എറുമ്പ് കയറാത്ത സാധനങ്ങൾ മാക്സിമം ഇതിൻ്റെ അകത്ത് വെക്കാൻ നോക്കുക. എറുമ്പ് കയറുന്നതാണെങ്കിൽ കണ്ടെയ്നറിൻ്റെ അകത്ത് തന്നെ വെക്കാനായിട്ട് നോക്കുക. ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ എടുത്താണ് ഓൺലൈൻ വഴി വാങ്ങിച്ചത്. എൻ്റെ ക്യാബിനറ്റ് എന്ന് പറയുമ്പോൾ ചെറിയ വീതിയുള്ള ക്യാബിനറ്റാണ്. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് അളവ് എടുത്തിട്ടാണ് വാങ്ങിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കബോർഡിൻ്റെ അളവുകൾ നിങ്ങൾ നോക്കിയിട്ട് വേണം വാങ്ങിക്കാനുള്ളത്. ഒരു ടേപ്പിൽ ഒന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഓൺലൈനിൽ കിട്ടുന്ന പ്രോഡക്റ്റിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവും അതിൻ്റെ ഡയമെൻഷൻ. അങ്ങനെ നിങ്ങൾക്ക് വാങ്ങിക്കാം. സ്റ്റീലിൻ്റെ വലിയ കണ്ടെയ്നറുകളിലാണ് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ പൊടിപ്പിച്ച് വെക്കാറുള്ളത്. എൻ്റെ ക്ലീനിങ്ങും സെറ്റിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ഏകദേശം 1.5 മണിക്കൂർ എടുത്ത് ഇത്രയും ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. ഇതെല്ലാം ബാക്കി വന്ന കണ്ടെയ്നറുകളാണ്. ഇതെല്ലാം ഞാൻ അടച്ച് താഴത്തെ ഡ്രോയറുകളിൽ സൂക്ഷിച്ച് വയ്ക്കും. ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഉപയോഗിക്കും. താഴത്തെ ഡ്രോയറുകളിൽ എനിക്ക് എടുക്കാൻ പാകത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ്, മുളക്, മല്ലി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തൊട്ട് മുകളിൽ ഒരു ഡ്രോയറുണ്ട്. അതിൻ്റെ അകത്തും കുറേ പൾസസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിലോട്ട് ഞാൻ ബാക്കിയുള്ള എൻ്റെ ഉപയോഗിക്കാത്ത കണ്ടെയ്നറുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ടേക്ക് കെയർ, ബൈ.